നമസ്കാരം. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമെന്ന ബഹുമതി ചൈനയ്ക്ക് ഉടൻ തന്നെ നഷ്ടപ്പെടും. 6 പതിറ്റാണ്ടിനു ശേഷം ആദ്യമായി ചൈനയുടെ ജനസംഖ്യ കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നത്. 2022 അവസാനത്തോടെ 141,17,50,000 ആയിരുന്നു ചൈനയിലെ ജനസംഖ്യ. മുൻ വർഷത്തിൽ നിന്നും 850,000 കുറവാണിത്. ബെയ്ജിംഗിലെ നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ശനിയാഴ്ചയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. വൺ ചൈൽഡ് പോളിസി കർശനമായി നടപ്പാക്കിയതാണ് ജനസംഖ്യാ ഇടിവിന് പ്രധാന കാരണം. പുതുതായി ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞതോടെ രാജ്യത്ത് യുവാക്കളുടെ എണ്ണത്തിലും ഇടിവുണ്ടായി. രാജ്യത്ത് വയോധികരുടെ എണ്ണം വർദ്ധിച്ചത് പുതിയ പ്രതിസന്ധിയിലേക്കാണ് ചൈനയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. നിലവിലെ അസന്തുലിതാവസ്ഥ ചൈനയുടെ വളർച്ചയെയും ബാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ത്രീ ചൈൽഡ് പോളിസി സർക്കാർ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഈ പദ്ധതിയും വിചാരിച്ച രീതിയിൽ ഫലം കണ്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുതിയ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജനസംഖ്യ പുതിയ പ്രസവ ആനുകൂല്യങ്ങൾ ആവിഷ്കരിക്കാനാണ് സർക്കാർ ശ്രമം. ജനസംഖ്യാ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിനു പുറമെ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുന്നതിന് പ്രസവ ക്യാഷ് ഇൻസെന്റീവ് നൽകാനും രാജ്യത്തെ വിവിധ നഗരങ്ങൾ പദ്ധതി പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഷെൻഷൻ നഗരത്തിലെ ഹെൽത്ത് കമ്മീഷൻ പുറത്തുവിട്ട ഉത്തരവ് പ്രകാരം മൂന്നാമതായോ അതിനുശേഷമോ കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ ദമ്പതികൾക്ക് 19,000 യുവാൻ ക്യാഷ് അലവൻസിന് അർഹതയുണ്ട്. കുട്ടിക്ക് 3 വയസ്സ് തികയുന്നതുവരെ ഇത്തരത്തിൽ എല്ലാ വർഷവും ആനുകൂല്യം ലഭിക്കും. ഈ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലെല്ലാം ചൈന കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.